ഹലോ, വൺലെസ് ക്യാസയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു റിവ്യൂ വീഡിയോ ആണ്. 4 സ്റ്റാർ റേറ്റിംഗ് ഉള്ള സാംസങ് ജിറ്റ് ഇൻവെർട്ടർ ആയ ഈ ഫ്രിഡ്ജിൻ്റെ ഒരു റിവ്യൂ ആണ്. ഇതിപ്പോൾ നമ്മൾ വാങ്ങിയിട്ട് ഏകദേശം 1.5 വർഷത്തോളം ആയിട്ടുണ്ട്. അപ്പോൾ അത്രയും നാളത്തെ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. കൂടെ ഇത് ഓർഗനൈസ് ചെയ്യുന്ന കുറച്ച് ടിപ്സും ഐഡിയാസും ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രിഡ്ജ്. സാംസങ് ഡിജിറ്റൽ ഇൻവെർട്ടർ ടെക്നോളജി ഉള്ളൊരു ഫ്രിഡ്ജാണ്. അപ്പോൾ ഇതിൻ്റെ ഫീച്ചേഴ്സൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതിൻ്റെ സ്റ്റാർ റേറ്റിംഗ് ആണ് പറയുന്നത്. 4 സ്റ്റാർ റേറ്റിംഗ് ഉള്ളതാണ്, അതിവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പവർ സേവിങ്ങോട് കൂടിയുള്ള ഒരു ടെക്നോളജി ആണെന്നാണ് പറയുന്നത്. ഇലക്ട്രിസിറ്റി കൺസംഷനൊക്കെ കുറവാണ്. അപ്പോൾ ഇതിന് ഓവറോൾ വോളിയം വരുന്നത് 253 ലിറ്റേഴ്സും സ്റ്റോറേജ് വോളിയം വരുന്നത് 234 ലിറ്റേഴ്സും ആണ്. 10 ഇയർ വാറണ്ടി ഉണ്ട്. അതുകൂടാതെ തന്നെ സ്റ്റെബിലൈസർ ഫ്രീ ആയിട്ടുള്ള ഒരു ഫ്രിഡ്ജ് കൂടിയാണിത്. അപ്പം നമുക്കിതിൻ്റെ കൂടുതൽ ഫീച്ചേഴ്സിലേക്ക് പോവാം. അപ്പോൾ ഇവിടെ കൊടുത്തേക്കുന്നുണ്ടോ, പവർ കൂളിങ്ങും ഉണ്ട്, അല്ലാണ്ട് ഫ്രിഡ്ജും ഉണ്ട്. നമുക്ക് കൂടുതലായിട്ട് ഫ്രീസ് ചെയ്യേണ്ട ആവശ്യങ്ങളൊക്കെ ഉള്ള സമയത്താണെങ്കിൽ പവർ കൂളിംഗ് സിസ്റ്റം ഓൺ ആക്കിയാൽ മതി. അപ്പോൾ അതിൻ്റെ ടെമ്പറേച്ചറൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതില്ലെങ്കിൽ നമുക്ക് പവർ കൂളിംഗ് ഓഫ് ചെയ്യാം. അപ്പം ഇതാണ് ഫ്രിഡ്ജ് തുറന്നു കഴിഞ്ഞാൽ ഉള്ള ആദ്യത്തെ ഒരു പോർഷൻ. നമ്മളിവിടെ ബോട്ടിൽസ് ഒന്നും വെക്കാറില്ല, കാരണം അധികം തണുത്ത വെള്ളമൊന്നും ഉപയോഗിക്കാറില്ല. അപ്പോൾ ഇത് കണ്ടോ, ഇവിടെ വെച്ചിരിക്കുന്നതൊക്കെ നമ്മൾ ഓരോ പാക്കറ്റിലാക്കിയിട്ട് ഇഞ്ചി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് വെച്ചിരിക്കുന്നത്. പിന്നെ കൂടുതലും പേസ്റ്റുകളാണ്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഓയിൽസ്, അലോവേര ജെല്ല്, പിന്നെ പൊടികൾ, ഇതൊക്കെയാണ് ഈ ഒരു സെക്ഷനിൽ നമ്മൾ സൂക്ഷിച്ചിരിക്കുന്നത്. സോ നെക്സ്റ്റ് വന്നേക്കുന്നത് നമ്മുടെ എഗ്ഗൊക്കെ വെക്കാനുള്ള ഒരു 2 കേസുണ്ട്. ആ 2 കേസിൽ നമ്മൾ സെപ്പറേറ്റ് ആയിട്ടാണ് എഗ്ഗ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നാടൻ മുട്ട വെക്കാനും അല്ലാണ്ട് നമുക്ക് ബ്രോയിലർ മുട്ട വെക്കാനുള്ള സ്പേസ് ഉണ്ട്. പിന്നെ ഇവിടെ എല്ലാം നമ്മൾ സോസുകൾ ഒക്കെയാണ് അറേഞ്ച് ചെയ്തേക്കുന്നത്. ടൊമാറ്റോ സോസ്, ചില്ലി സോസ്, സോയാ സോസ്, പിന്നെ ഇറ്റാലിയൻ സ്പൈസസ്, അങ്ങനെയുള്ളതൊക്കെയാണ് ഈ ഒരു ഭാഗത്തായിട്ട് അറേഞ്ച് ചെയ്തേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് പരിപ്പ്, അങ്ങനെയുള്ള ഇതൊക്കെ നമ്മൾ ഫ്രിഡ്ജിലാണ് കീപ്പ് ചെയ്തേക്കുന്നത്. അപ്പോൾ അത് ഇങ്ങനെ ഓരോ ചെറിയ ബോട്ടിൽസിലാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ പുളി, കസ്തൂരി മീത്തി, സൂപ്പിൻ്റെ പൗഡേഴ്സ്, അങ്ങനെയുള്ളതൊക്കെ നമ്മൾ ഈ ഒരു ഏരിയയിലാണ് അറേഞ്ച് ചെയ്തേക്കുന്നത്. അപ്പം ഇവിടെ നമ്മൾ ബോക്സ് ടൈപ്പായിട്ടുള്ള ഐറ്റംസൊക്കെയാണ് കൂടുതലും വെച്ചേക്കുന്നത്. പിന്നെ പിക്കിൾസ്, ചാറ്റ് മസാല, അതൊക്കെ നമ്മൾ ഇവിടെയാണ് കീപ്പ് ചെയ്തേക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് റാക്കിലാണ് നമ്മൾ ജ്യൂസ് ഐറ്റംസ്, മയോണൈസ്, ഒലീവ്സ് ഒക്കെ കീപ്പ് ചെയ്യുന്നത്. ഇവിടെ കൂടുതലായിട്ടും ഉപ്പിലിട്ട ഐറ്റംസ്, ജ്യൂസസ്, പിന്നെ നമ്മുടെ ഫുഡിൻ്റെ മിച്ചം വരുന്ന അതൊക്കെ ഓരോ കണ്ടെയ്നേഴ്സിലാക്കിയിട്ട് ഇവിടെയാണ് നമ്മൾ കീപ്പ് ചെയ്യുന്നത്. നെക്സ്റ്റ് റാക്ക് ഫുള്ള് വെജിറ്റബിൾസിന് വേണ്ടിയുള്ളതാണ്. അപ്പോൾ അത് കുറച്ച് ഹൈറ്റ് കുറഞ്ഞ ഒരു ഏരിയയിലാണ് എടുത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ഓരോ കവേഴ്സിലാക്കിയാണ് സൂക്ഷിച്ചേക്കുന്നത്. ഇത് നമുക്ക് ആമസോണിൽ നിന്നും ഫ്ലിപ്കാർട്ടിൽ നിന്നും ഒക്കെ വാങ്ങാൻ പറ്റുന്ന കവറാണ്. ഇതിലെല്ലാം ഹോൾസ് ഉണ്ട്. അപ്പം ഈ കവറ് നല്ലപോലെ ലോങ് ലാസ്റ്റിംഗ് ആണ്. ഇപ്പം നമ്മൾ കുറേ വർഷങ്ങളായിട്ട് ഇത് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിൽ ഇങ്ങനെ നാരങ്ങയൊക്കെ നമ്മൾ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ കുറേ നാളത്തേക്ക് നമുക്ക് കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. നമുക്ക് ഫോൾഡ് ചെയ്ത് വെക്കുന്നതുകൊണ്ട് അധികം സ്പേസും എടുക്കത്തില്ല. അതുപോലെ പച്ചമുളക്, മല്ലിയിലയൊക്കെ ആണെങ്കിൽ നമ്മൾ ഇങ്ങനത്തെ കണ്ടെയ്നേഴ്സിലാണ് സൂക്ഷിക്കുന്നത്. അപ്പോൾ പച്ചമുളക് ആണെങ്കിൽ നെട്ട് കളഞ്ഞിട്ട് വെക്കുന്നതാണ് ഏറ്റവും സേഫ്. അപ്പോൾ അത് നമുക്ക് ഇതുപോലെ കുറേ നാൾ കീപ്പ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് കരിവേപ്പിലയൊക്കെയാണ്. അത് ഇതുപോലത്തെ കണ്ടെയ്നറിൽ നമ്മൾ ഊരി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ആണ് വെച്ച് കൊടുത്തേക്കുന്നത്. അതുപോലെ മല്ലിയിലയൊക്കെ ആണെങ്കിലും ഇതുപോലത്തെ ഒരു കണ്ടെയ്നറിനകത്താണ് നമ്മൾ കീപ്പ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലത്തെ ടിഷ്യൂ ടവൽസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്തുള്ള മോയ്സ്ചറൊക്കെ അബ്സോർവ് ആയിക്കോളും. അപ്പോൾ കുറേ നാൾ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇത് വെജിറ്റബിൾ കണ്ടെയ്നറാണ്. പക്ഷെ നമ്മളിതിൽ കടലമാവ്, പയർ, കടല, മല്ലി, അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് കീപ്പ് ചെയ്തേക്കുന്നത്. അതുപോലെ അരി, ഇതെല്ലാം നമ്മൾ ആവശ്യാനുസരണം എടുത്തതിന് ശേഷം റബ്ബർ ബാൻഡ്സ് ഇട്ട് കെട്ടിയാണ് ഈ ഒരു ബോക്സിൽ വെച്ചേക്കുന്നത്. ഇത് കുറേ നാൾ നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റും കേട്ടോ, അങ്ങനെ കുത്തൊന്നും വീണ് പോവില്ല. അപ്പോൾ അങ്ങനെ ഉള്ളൊരു സേഫ്റ്റിക്ക് വേണ്ടിയാണ് ഈ ഒരു ഏരിയ അറേഞ്ച് ചെയ്തേക്കുന്നത്.
അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ അറേഞ്ച്മെൻറ്റ്സ്. നമുക്കിനി ഫ്രീസറിലേക്ക് പോവാം. അപ്പോൾ ഇവിടെ വെച്ചിരിക്കുന്നത് ബട്ടർ, അതുപോലെ ചിക്കൻ ക്യൂബ്സ്, പപ്പടം, അതുപോലെ റൈസൻസ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് കൂടുതലും വെച്ചേക്കുന്നത്. അതുപോലെ ഈസ്റ്റ്, അപ്പത്തിനുണ്ടാക്കുന്ന ഈസ്റ്റ്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമ്മൾ ഇവിടെയാണ് കീപ്പ് ചെയ്യുന്നത്. കോൺഫ്ലവർ, സാമ്പാർ പൗഡേഴ്സ്, ജീരകം, ഇങ്ങനെയുള്ള ഐറ്റംസ് നമ്മൾ ഇതിനകത്ത് തന്നെയാണ് കീപ്പ് ചെയ്യുന്നത്. ഇതിൻ്റെ ഡീപ്പ് ഫ്രീസർ വരുന്ന ആ ഒരു ഏരിയയിലാണ് തേങ്ങ 2 രീതിക്ക് വെച്ചിട്ടുണ്ട്. ഒന്ന് ചിരണ്ടി വെച്ചേക്കുന്നതുകൊണ്ട്, അല്ലാണ്ട് കൊത്തായിട്ടുള്ള തേങ്ങയും കീപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഓരോ പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സിലാണ് വെച്ചേക്കുന്നത്. പിന്നെ നമ്മൾ വെച്ചിരിക്കുന്നത് പട്ടാണി, ഗ്രീൻ പീസാണ് അത്. ദെൻ ഇത് ഒരു ഹാൻഡ് വാഷിൻ്റെ കവറാണ്. അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഐസ് ബാഗായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി കീപ്പ് ചെയ്തേക്കുന്നതാണ്. പിന്നെ തൈരും പാലും ഒക്കെ നമ്മൾ ഈ ഒരു സ്പേസിലാണ് വെച്ചേക്കുന്നത്. അതുപോലെ ഗ്രാമ്പൂ, ഡ്രൈ ഫ്രൂട്ട്സൊക്കെ നമ്മൾ ഫ്രീസറിലാണ് സൂക്ഷിച്ചേക്കുന്നത്. നമ്മൾ ചിക്കനൊക്കെ വാങ്ങുമ്പം കുറച്ച് എക്സ്ട്രാ ക്വാണ്ടിറ്റിയാണ് എപ്പോഴും വാങ്ങിക്കാറുള്ളത്. അപ്പോൾ അതിനെ നമ്മൾ പല സെക്ഷനാക്കിയാണ് തിരിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് എല്ലുള്ള പീസുകളെല്ലാം കറി വെക്കാനും, എല്ലില്ലാത്ത നല്ല ബ്രസ്റ്റ് പീസൊക്കെ കട്ട് ചെയ്ത് പാസ്ത അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും സാൻഡ്വിച്ച് അതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി സെപ്പറേറ്റ് മാറ്റും. പിന്നെ കാലിൻ്റെ പീസ് നമ്മൾ അൽഫാമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് റെസിപ്പി ട്രൈ ചെയ്യാൻ വേണ്ടി അത് നമ്മൾ സെപ്പറേറ്റ് ഒരു ബോക്സിലാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ 3 ആക്കി വെക്കുമ്പോൾ നമുക്കൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ക്ലീൻ ചെയ്യാൻ നേരത്ത് ഒരൊറ്റ ടൈം കൊണ്ടെല്ലാം ചെയ്യാൻ പറ്റും. ഫ്രിഡ്ജിൻ്റെ ക്ലീനിങ് ആണ് മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ജോബ്. അപ്പം നമ്മൾ അതിന് വേണ്ടി വെറ്റ് ടിഷ്യൂസാണ് യൂസ് ചെയ്യാറുള്ളത്. എനിക്കതാണ് കുറച്ചുകൂടി കൺവീനിയൻ്റ് ആയിട്ട് തോന്നിയേക്കുന്നത്. അതാകുമ്പം അതിനകത്തൊരു വാട്ടർ കോണ്ടൻറ്റ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ഒന്നും ആവശ്യം നമുക്ക് വരാറില്ല. അപ്പം ഈ വെറ്റ് ടിഷ്യൂസ് ആണെങ്കിൽ നമുക്കത് ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാനും പറ്റുന്നൊരു ഓപ്ഷനാണ്. സോ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ബേസിക്കലി എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തേക്കുന്നത്. കൂടെ കുറച്ച് ടിപ്സും ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ പ്ലീസ് ലൈക്ക് ആൻഡ് ഷെയർ. അതുപോലെ നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ ബൈ.